കൊറോണ വന്നതിന് ശേഷം ഏകദേശം 1.5 വർഷമായി എല്ലാവരും വീട്ടിലും നാട്ടിലും തന്നെയായിരുന്നു. ഈ നാട് വിട്ടോ ഈ പഞ്ചായത്ത് വിട്ടോ പോലും ഇതുവരെ പുറത്തു പോയിട്ടില്ല. ഇപ്പോൾ ഞാനും എൻ്റെ കൂട്ടുകാരും ചേർന്ന് ചെറിയൊരു യാത്രയ്ക്ക് വേണ്ടിയുള്ള പ്ലാനിങ്ങുമായിട്ട് ഇറങ്ങിത്തിരിച്ചതാണ്. ഇപ്പോൾ ഞങ്ങളുള്ളത് കവരത്തി ദ്വീപിലാണ്. കവരത്തിയിൽ നിന്നും സുഹലിയിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത് മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്ന ചെറിയൊരു ബോട്ടിലാണ്. പക്ഷേ ബോട്ട് വന്നെത്തുമ്പോഴേക്കും സമയം 3:30 കഴിഞ്ഞ് ഏകദേശം 4 മണിയോടടുത്തു. കവരത്തി ദ്വീപിൽ നിന്നും ഏകദേശം 72 കിലോമീറ്റർ അപ്പുറത്ത് 2 ജനവാസമില്ലാത്ത ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നുണ്ട്. ദ്വീപിൻ്റെ പേര് സുഹലി എന്നാണ്. ഒന്ന് സുഹലി വലിയ കരയും രണ്ടാമത്തേത് സുഹലി ചെറിയ കരയും. 2 ദ്വീപിനെ കോമൺ ആയിട്ട് പറയുന്നത് സുഹലി എന്ന് തന്നെയാണ്. മീൻപിടുത്തത്തിന് ഉപയോഗിക്കുന്ന ഈ ചെറിയൊരു ബോട്ടിൽ കവരത്തിയിൽ നിന്നും സുഹലിയിലേക്ക് ഏകദേശം 4-4.5 മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും. സുഹലിയിൽ ജനവാസമില്ലാത്തത് കൊണ്ട് അവിടെ മൊബൈൽ നെറ്റ്വർക്കോ മൊബൈൽ കവറേജോ ഒന്നും ഉണ്ടാവുകയില്ല. ഒരു കണക്കിന് അതുതന്നെയാണ് ഏറ്റവും നല്ലത്. രാവിലെ എണീക്കുമ്പോഴേക്കും സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു. ഉറക്കമെല്ലാം കഴിഞ്ഞ് എണീക്കുമ്പോഴേക്കും ബോട്ടിൻ്റെ 2 സൈഡിലും ഒരുപാട് ഡോൾഫിനുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ബോട്ടിനെ പിന്തുടരുന്നത് ഏത് വിഭാഗത്തിൽപ്പെട്ട ഡോൾഫിനുകളാണെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. ഞങ്ങളുടെ കൂട്ടത്തിൽ ഡോൾഫിനുമായി ബന്ധപ്പെട്ട മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ ഈ ഒരു യാത്രയിൽ ആ കൂട്ടുകാരൻ ഞങ്ങളോടൊപ്പമില്ല. അവനും കൂടി ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ഡോൾഫിനുകളെല്ലാം ഏത് വിഭാഗത്തിലാണ് പെട്ടത് എന്ന് അവൻ നമുക്ക് കൃത്യമായി പറഞ്ഞു തരുമായിരുന്നു. സൂര്യൻ ഉദിക്കുന്നതും അസ്തമിക്കുന്നതും എല്ലാം ദ്വീപിലായതുകൊണ്ട് തന്നെ എപ്പോഴും കാണുന്നത് കൊണ്ട് അതിലൊന്നും ഇപ്പോൾ ഒരു പുതുമയുമില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു സമയവും സുഖമായി കിടന്നുറങ്ങി. ഒരുപാട് ദൂരം ഈ ഡോൾഫിൻ കൂട്ടങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ ബോട്ടിനെയും പിന്തുടർന്ന് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പിന്നീട് അത് എങ്ങോട്ടോ പോയി മറഞ്ഞു. ഈ ഒരു ബോട്ടിൽ അധികം കാഴ്ചകളൊന്നും കാണിക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം വീഡിയോസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. സുഹലി എന്ന ദ്വീപിലേക്ക് കയറുന്നതിന് മുമ്പ് ചെറിയ രീതിയിലുള്ള ഒരു മീൻപിടുത്തവും ഉണ്ടായിരുന്നു. പക്ഷേ മീൻപിടുത്തത്തിൻ്റെ കാഴ്ചകളൊന്നും ഭംഗിയായി ചിത്രീകരിക്കുവാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇതിൽ അതൊന്നും ചേർക്കുന്നില്ല. സുഹലി എന്ന ദ്വീപിനെ പറ്റിയും ദ്വീപിലെ മനോഹരമായ ബീച്ചുകളെ പറ്റിയും അതുപോലെ തന്നെ ഈ ഒരു ദ്വീപിൽ കാണുവാനുള്ള മനോഹരമായ കാഴ്ചകളെ പറ്റിയും അടുത്ത വീഡിയോസിൽ കാണാം.